എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഹെൽത്തി ആൻഡ് സ്ട്രോങ് ആയിരിക്കണമെങ്കിൽ ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കണം. അതിന് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നു. എന്താണ് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് നമുക്ക് നോക്കാം. 1. എനർജി ഗിവിംഗ് ഫുഡ്. വർക്ക് ചെയ്യാനും പ്ലേ ചെയ്യാനും നമുക്ക് എനർജി വേണമല്ലോ. വീറ്റ്, റൈസ്, ബ്രെഡ്, പൊട്ടറ്റോ, ഷുഗർ ഇതൊക്കെയാണ് എനർജി ഗിവിംഗ് ഫുഡ്സ്. 2. ബോഡി ബിൽഡിംഗ് ഫുഡ്സ്. നമ്മെ സ്ട്രോങ് ആക്കി മാറ്റുന്നതും നല്ലതായ ശരീരവാഴ്ചക്ക് സഹായിക്കുന്ന ഫുഡ് എന്തൊക്കെയാണ്? മിൽക്ക്, എഗ്, ഫിഷ്, മീറ്റ്, ലെൻറ്റിൽസ് അഥവാ പയറുവർഗ്ഗം ഇവയാണ് ബോഡി ബിൽഡിംഗ് ഫുഡ്. 3. പ്രൊട്ടക്റ്റീവ് ഫുഡ്സ്. രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്ന ചില ഫുഡുകളുണ്ട്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ. ഇവയെ പ്രൊട്ടക്റ്റീവ് ഫുഡ് എന്ന് വിളിക്കുന്നു. സ്നേഹത്തോടെ കഴിക്കുന്ന ഫുഡ് ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ഹാപ്പി ആക്കും. ആൻഡ് സ്ട്രോങ് ആയിരിക്കാൻ ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യാൻ കൂട്ടുകാർ ഇനി ശ്രദ്ധിക്കുമല്ലോ. പോലെയുള്ള വീഡിയോസിനായി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ബൈ.